അപ്പോൾ ആ ഗീതാ പരിവാറിലെ ഇത് മാത്രമേ പഠിപ്പിക്കുള്ളൂ, ഗീത മാത്രമേ പഠിപ്പിക്കുള്ളൂ, വേറെ ഒന്നും പഠിപ്പിക്കില്ലേ? നാരായണീയോ അങ്ങനെ? എന്റെ അവിടെ വിഷ്ണു സഹസ്രനാമത്തിന്റെ എല്ലാം ഉണ്ടാവുമായിരിക്കും. ഞാൻ വിഷ്ണു സഹസ്രനാമം കണ്ടിട്ടുണ്ട്, പക്ഷെ അല്ലാതെ സഹസ്രനാമം, ലളിത സഹസ്രനാമം ഞാൻ ദിവസവും ചെല്ലണതാ. അതൊക്കെ അല്ലാതെ എന്തൊക്കെയുള്ളതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ചോദിച്ചു നോക്കാനൊക്കെ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് നാമം ജപിച്ചോളൂ കേട്ടോ, ഒരു സെക്കൻഡ്. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മളെ സൂമിന്റെ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കാതെ നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കണം കേട്ടാ. ഇന്നത്തെ ലൈവിന്റെ തുടക്കം ഒന്ന് കേട്ടു നോക്കിക്കോളട്ടെ എല്ലാവരും, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്നത്തെ ക്ലാസ്സിന്റെ ലൈവിന്റെ തുടക്കം നമ്മൾ ഈ ഈശോപനിഷത്ത് ക്ലാസ്സിന്റെ ലൈവ് പോസ്റ്റ് ചെയ്യുമ്പോൾ യൂട്യൂബിൽ നമ്മൾ മാത്രമല്ലല്ലോ കാണുന്നത്, നമ്മൾ സംസാരിക്കുന്നത് മുഴുവൻ ഈ ലോകം മുഴുവൻ അറിയും. ഇത് സെർച്ച് ചെയ്ത് ഈശോപനിഷത്തിന്റെ മന്ത്രം സെർച്ച് ചെയ്യുമ്പോൾ അതിൽ ആദ്യം കേൾക്കുന്ന നമ്മുടെ സംസാരം. അപ്പൊ നമ്മൾ ആ ക്ലാസ്സിന്റെ മനസ്സിലായല്ലോ. പിന്നെ നമ്മളായാലും പിന്നെ അങ്ങനത്തെ ക്ലാസ്സിൽ നോക്കുക, ആരെങ്കിലും ഒന്ന് കേട്ടു നോക്കിക്കോളൂ. എല്ലാവരും ഇന്നത്തെ ലൈവിന്റെ തുടക്കം ഒന്ന് കേട്ടോളൂ കേട്ടാ. അപ്പൊ നമുക്ക് മനസ്സിലാവും ഞാൻ എന്തായി പറയുന്നെന്നുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 9, 10, 11 മന്ത്രം നമ്മൾ കണ്ടു. 9, 10, 11 നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കിയത്? അറിവിന്റെ അടിസ്ഥാനത്തില് ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ? 9, 10, 11 മന്ത്രം അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പ് അല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇനി അടുത്തത്
അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കിയത് കണ്ടു. അപ്പൊ അതിൽ നമ്മൾ കണ്ടത് എന്താണ്? മൂന്ന് ഗ്രൂപ്പായിട്ട് നമ്മൾ പറഞ്ഞു. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടു. എന്താ കണ്ടത്? ജ്ഞാനവും ആധ്യാത്മിക ജ്ഞാനം നേടും, അവിദ്യ നേടുന്നവരും വിദ്യ നേടുന്നവരും അന്ധകാരത്തിലേക്ക് തള്ളപ്പെടും. അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനം അന്ധകാരത്തിലേക്ക് പോകും. അന്ധകാരത്തിൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് വെച്ചാല് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകണം? അവിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അതിനേക്കാൾ അന്ധകാരത്തിലേക്കാണ് എന്ത് കൊണ്ടുപോകുന്നത്? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടുന്നത്. 10ാമത്തെ നമ്മൾ കണ്ടു, രണ്ടും അറിയണം. അതായത് 10ാമത്തെ പറഞ്ഞ വിദ്യ എന്ന് വെച്ചാൽ ശരിയായ ജ്ഞാനമാണ്, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനമാണ്. രണ്ടിനും 2 ഫലമാണെന്ന് കണ്ടു. രണ്ടിനും 2 ഫലം അല്ലെ? 11ാമത്തെ പറഞ്ഞു വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കും. അങ്ങനെയല്ലേ പറഞ്ഞ? അതെ. ഇനി അടുത്ത മന്ത്രം 12, 13, 14 ഇതേപോലെ തന്നെ. ഇതിപ്പോ അറിവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത്. ആരാധനയുടെ അടിസ്ഥാനം. അപ്പൊ ആരാധന കമ്പയർ ചെയ്യുമ്പോൾ ആരൊക്കെ വരെ അവിടെ? ദേവന്മാരും ഭഗവാനും. അപ്പോ 12, 13, 14. 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഇവിടെ വിദ്യക്ക് പകരം നമ്മൾ എന്ത് പറഞ്ഞു? വിദ്യ അവിദ്യക്ക് പകരം ദേവന്മാരെയും ഭഗവാനെയും. അതാണ് വ്യത്യാസം പറയുന്നത്. അപ്പോ ദേവന്മാരെ ആരാധിക്കുന്നവരും ഭഗവാനെ ആരാധിക്കുന്നവരും. അപ്പൊ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എന്ത് വരുന്നത്? ഗ്രൂപ്പുകൾ വരുന്നത്. സെയിം ഇതേപോലെ തന്നെ മാറ്റം. അന്ധകാരത്തിലേക്ക് പോകും. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ അടുത്ത് പോകും, ദേവന്മാരെ ആരാധിച്ച ദേവന്മാരുടെ അടുത്തേക്ക് പോകും അല്ലെ? അപ്പൊ ഭഗവാനെ ഫസ്റ്റത്തിൽ ഇപ്പൊ വിദ്യയെ നമ്മൾ പറഞ്ഞു തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. അതേപോലെ തന്നെയാണ് ഭഗവാനെ എങ്ങനെ കാണുന്നത്? ബ്രഹ്മത്തിൽ കാണുന്നത്. നമ്മൾ പറഞ്ഞു ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതിൽ ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവർ എങ്ങനെയാണ്? എന്തിലാണ് എത്തുക? ഓർമ്മയുണ്ടോ? 3 പരമസത്യത്തിന്റെ 3 ഭാവങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലേ? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന്. ഓർമ്മയില്ലേ? പ്രകാശത്തിലേക്ക് പോകും. അതെ, പ്രകാശത്തിലേക്ക് പോകും അല്ലെ? അപ്പൊ അതായത് ഭഗവാനൊരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ് അവര് അല്ലെ? അത് ശരിക്കും തന്നെ എന്താണ് നമ്മൾ ചെയ്യുന്ന വലിയൊരു അപരാധമാണ്. ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് രൂപമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് തെറ്റാണ് അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവർ എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക്, കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമുക്കിത് മന്ത്രം നോക്കുമ്പോ ഒന്നും കൂടി പറയാൻ പറ്റും. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. എത്രാമത്തെ മന്ത്രാണിത്? 12 മാതാജി. 12ാമത്തെ മന്ത്രം അല്ലെ? 12ാമത്തെ മന്ത്രം ഞാൻ വായിക്കാം. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ സംഭൂത്യാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ സംഭൂത്യാം രതഃ. ഇതാണ് 12ാമത്തെ മന്ത്രം. ഇനി ഞാൻ 9ാമത്തെ മന്ത്രം വായിക്കാം. നിങ്ങൾ ഈ 12ാമത്തെ മന്ത്രം നോക്കിക്കോളൂ കേട്ടോ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യായാമുപാസതേ. ഇവിടെ എന്താ പറഞ്ഞ? സംഭൂതിക്ക് പകരം വിദ്യക്ക് പകരമാണ് ഇവിടെ സംഭൂതി വന്നിട്ട്. ആ ഒരു വേർഡ് വ്യത്യാസമുള്ളൂ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യായാമുപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ വിദ്യായാം രതഃ. ഇവിടെ ആകെ 2 വേർഡാണ് മാറിയിട്ടുള്ളത് അല്ലെ? അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ വിദ്യായാം രതഃ. അപ്പൊ ഇവിടെ സംഭൂതി അസംഭൂതി, വിദ്യ അവിദ്യക്ക് പകരം ഇവിടെ എന്ത് വന്നു? സംഭൂതി അസംഭൂതി അല്ലെ? അത് മാത്രമേ ഇവിടെ വ്യത്യാസമുള്ളൂ. ബാക്കിയൊക്കെ ഒരേപോലെ തന്നെയല്ലേ? ആണോ? അതെ അതെ. അപ്പൊ മന്ത്രത്തിന്റെ അർത്ഥം അങ്ങനെ തന്നെയാണ് വ്യത്യാസം വരുന്നത്. അതേപോലെ തന്നെയാണ് അടുത്ത 3 മന്ത്രം വരുന്നത്. അപ്പൊ 9, 10, 11, 12, 13, 14 ഇതേപോലെ 2 വാക്കുകളാണ് മാറുന്നത്. വിദ്യ അവിദ്യക്ക് പകരം ഇവിടെ സംഭൂതി അസംഭൂതി എന്ന് പറയുന്നു. അപ്പൊ ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞാല്
ശരിക്കും പറഞ്ഞ സംഭൂതി എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ആരാണ്? ഭഗവാനെയാണ് സംഭൂതി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ സംഭൂതി എന്ന് പറഞ്ഞാൽ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. അസംഭൂതി എന്ന് പറഞ്ഞാല് അതിദൈവങ്ങള്, അതായത് ദേവന്മാരെയാണ് എന്ത് പറയുന്നത്? അസംഭൂതി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് ഭഗവാനല്ല, ആ പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തെയാണ് എന്ത് പറയുന്നത്? ഇവിടെ സംഭൂതി എന്ന് പറയുന്നത്. ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനാണ്. പക്ഷെ ആ പരമസത്യത്തിന്റെ 3 ഭാവം, ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ, അതില് ഇവിടെ പറയുന്ന സംഭൂതി ഏത് ഭാവമാണ്? ബ്രഹ്മഭാവമാണ്. അപ്പൊ ഭഗവാന്റെ ആ പ്രകാശത്തെയാണ് ഇവിടെ സംഭൂതി എന്ന് പറയുന്നത്. അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ദേവന്മാരെ ഉപാസിക്കുന്നവൻ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. അപ്പൊ ദേവന്മാരെ ഉപാസിക്കുന്നവർ എവിടേക്ക് പോകും? ഇരുളടഞ്ഞ മേഖലകളിലേക്ക്, അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് എത്തിച്ചേരും. നിരാകാരം, ആകാരമില്ലാത്ത നിരപേക്ഷ സത്യത്തെ ആരാധിക്കുന്നവർ എവിടേക്ക് പോകും? കനത്ത കൂരിരുട്ടിലേക്ക്, അതിലും കനത്ത കൂരിട്ടിലേക്ക് പോകും. അതായത് നിരാകാര നിരപേക്ഷ എന്ന് വെച്ചാൽ ഭഗവാൻ ഒരു ആകാരമില്ല, രൂപമില്ല എന്ന് ചിന്തിക്കുന്ന അവരാണ് എന്താ പറയുന്നത്? ആ പ്രകാശമാണ്. ഭഗവാൻ ആരാന്ന് ചോദിച്ചാൽ അവരുടെ കണക്കിൽ എന്താണ്? പ്രകാശമാണ്. അതാരൊക്കെയാണ് പറയുന്നത്? മായാവാദികള്, നിരാകാര ബ്രഹ്മ, അവ്യക്തിഗത ബ്രഹ്മം, അങ്ങനെയുള്ളവരാണ് എന്ത് പറയുന്നത്? ഇങ്ങനെ പറയുന്നത്. അപ്പൊ അവര് കൂടുതൽ ഇരുട്ടിലേക്ക് പോകും. അപ്പൊ ദേവന്മാരെ ഉപാസിക്കുന്നവർ ഇരുട്ടിലേക്ക് പോകും. ആ നിരാകാര നിരപേക്ഷത അല്ലെങ്കിൽ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് എന്ത് ചെയ്യും? കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ മന്ത്രത്തിൽ പറയുന്നത്. അതായത് നമ്മൾ അവിടെ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാല് ശരിക്കും അറിവാണ്. പക്ഷെ അവിടെ പറഞ്ഞത് എന്താണ്? തെറ്റായ അജ്ഞാനമാണെന്ന് പറഞ്ഞു, അല്ലെ? തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. ഇവിടെയും അത് തന്നെ. സംഭൂതി എന്ന് വെച്ചാൽ ശരിക്കും ഭഗവാനാണ്. ഇവിടെ എന്താ പറയണത്? സംഭൂതി എന്ന് പറയുമ്പോ ആ നിരാകാര നിരപേക്ഷത, അതായത് ബ്രഹ്മമാണെന്ന് പറയുന്നു. മനസ്സിലായത്? ദേവന്മാരെ ഉപാസിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും. നിരാകാര നിരപേക്ഷ തത്വത്തെ അല്ലെങ്കിൽ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും കൂടുതൽ ഇരുട്ടിലേക്ക് പോകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഇത് ആദ്യത്തെ 3 മനസ്സിലായ. ഇത് 3 നമുക്ക് അതേപോലെ തന്നെയാണ്, എളുപ്പമാണ്. സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമ ദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. അപ്പൊ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് ശരിക്കും സംഭൂതി എന്ന് പറയുന്നത്. സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമ ദിവ്യോത്തമ പുരുഷനാണ് ശരിക്കും സംഭൂതി. അസംഭൂതി എന്ന് പറയുന്നത് സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവര്. കാരണം എല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ അംശം, അതായത് ദേവന്മാര്. അതാണ് എന്താ അസംഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കുട്ടി അമ്മയെ ആശ്രയിച്ചിരിക്കുന്നു. ഉദാഹരണം പറയുന്നത്, കുട്ടി എപ്പോഴും ആരെ ആശ്രയിച്ചിരിക്കും? അമ്മയെ ആശ്രയിച്ചിരിക്കും. നിരാകാരത്തിന്റെ ആരാധന യഥാർത്ഥത്തിൽ ആത്മാരാധനയാണ്. അത് ആരാധന ഇല്ലാത്തതിനേക്കാൾ മോശമാണ്. വ്യാജമായി കീഴടങ്ങാൻ ആളുകളെ വഞ്ചിക്കുന്നു. അപ്പോ നിരാകാരത്തിന്റെ ആരാധന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ്? ആത്മാരാധന. അത് ആരാധന ഇല്ലാതിരിക്കുന്നതിനേക്കാളും മോശമാണ് എന്ത്? നിരാകാരത്തെ ആരാധിക്കുന്നത്. കാരണം ഭഗവാൻ ഒരു രൂപമുണ്ട്, സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. ആ ഭഗവാൻ രൂപമില്ല എന്ന് പറയുന്നവരാണ് ഈ പറഞ്ഞ ബ്രഹ്മത്തില് ആരാധിക്കുന്നത്. ആരാധന ഇല്ലാത്തവരെക്കാളും മോശമായിട്ടാണ് ഇവിടെ പറയുന്നത്. നിഷേധത്തിലൂടെയുള്ള നിരപേക്ഷതയുടെ നിർവചനം പൂർണ്ണമല്ല. അങ്ങനെയുള്ള നിഷേധാത്മക നിർവചനം സ്വന്തമായുള്ള ഒരു സങ്കല്പം രൂപപ്പെടാൻ ഇടയാകുന്നു. അങ്ങനെ ആ നിരപേക്ഷ സത്യം രൂപരഹിതനും നിർഗുണനും ആയിരിക്കുമെന്ന് സ്വയം സങ്കല്പിക്കുന്നു. അപ്പൊ ഇവരെന്താ ചിന്തിക്കുന്നത്? ആ നിരാകാര ബ്രഹ്മം അതെന്ന് പറയുന്നത് ഒരു രൂപരഹിതനാണ്, രൂപമില്ലാത്തവനാണ്, അല്ലെങ്കിൽ നിർഗുണനാണ്, ഗുണങ്ങളില്ലാത്തവനാണെന്ന് സ്വയം സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ളവര്. നമ്മൾ 1ാമത്തെ മന്ത്രത്തിൽ പഠിച്ചില്ലേ, ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ടും ഭഗവാൻ സമ്പൂർണനായിട്ട് നിലനിൽക്കുന്നു കണ്ടു, അല്ലെ? അതായത് ഭഗവാൻ പൂർണ്ണനായത് കൊണ്ടാണ് ഭഗവാൻ അതേപോലെ പൂർണ്ണ രൂപങ്ങളാക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല, ഭഗവാൻ ഒരു പ്രകാശമല്ല. അങ്ങനെ ചിന്തിക്കുന്നവര് എങ്ങനെയാണ്? ഭഗവാനെ സ്വയം രൂപരഹിതനായിട്ടും നിർഗുണനായിട്ടും സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ബ്രഹ്മസാക്ഷാത്കാരമാണ്. വീണ്ടും മുന്നേറി പരമപുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരാൻ അവർക്ക് കഴിയില്ല. അപ്പൊ ഈ ബ്രഹ്മസാക്ഷാത്കാരമാണ്. അതായത് ഭഗവാന്റെ ആ ജ്യോതിസിൽ, പ്രകാശത്തിലാണ് അവർ ലയിക്കുന്നത്. അവർക്ക് വീണ്ടും മുന്നിലേക്ക് പോയി ഭഗവാനെ എത്തിച്ചേരാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല.
പറയുന്നത് കാമസ്തൈസ്തേഹൃതജ്ഞാനാം പ്രപഥന്ത്യായന്യ ദേവതഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതിക അഭിലാഷങ്ങളോട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര് ദേവന്മാരെ ആരാധിക്കും. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവരെന്ത് ചെയ്യും? സ്വപ്രകൃതിയാൽ തന്നെ ദേവന്മാരെ ആരാധിക്കുന്നവരാണ് ആര്? ഇവര്. നമ്മുടെ ഭഗവത്ഗീതയിലെ ശ്ലോകം അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതനായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവരെന്താണ്? മൂഢന്മാരാണ്. തുച്ഛമാണ് അവർക്ക് കിട്ടുന്ന ഫലം. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലെത്തും. ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാരെവിടെ എത്തും? ഭഗവാന്റെ ധാമത്തിലെത്തും. ഭഗവത്ഗീത 7-ാം അധ്യായത്തില് നമുക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഇതൊക്കെ. ഭഗവത്ഗീത 7-ാം അധ്യായത്തിൽ ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറയുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഫലം നമുക്ക് ഒരിക്കലും എങ്ങനെയല്ല? ശാശ്വതമല്ല. ഭൗതിക ലോകവും അതിനുള്ളിൽ നേടിയെടുത്തതെല്ലാം നശ്വരമാണെങ്കിൽ യഥാർത്ഥമായതും ശാശ്വതവുമായ ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നതാണ് പ്രശ്നം. അപ്പൊ ഈ ഭൗതിക ലോകവും അതിനുള്ളിലുള്ളതെല്ലാം എങ്ങനെയാണ്? നശ്വരമാണ്, നശിക്കാനുള്ളതാണ്. അപ്പൊ യഥാർത്ഥമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താന്നുള്ളതാണ് അതിനുള്ള വഴി. നമുക്ക് നാളികേരത്തിന്റെ ഉപമ. ഒരു നാളികേരം അതിന്റെ ചകിരിയാലും പകുതി ജലത്താലും ആവരണം ചെയ്യപ്പെടുന്നത് പോലെ ഈ പ്രപഞ്ചമാകെ കൂറ്റൻ ഭൗതിക വസ്തുക്കളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ ആവരണം ആരുടെ ഒരു മൈക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടല്ലോ. ഞാനോ ആ കാറ്റ് കടക്കാത്ത വിധം ഇറുകിയതിനാൽ ഉള്ളിലെ അന്ധകാരവും കഠിനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രകാശിപ്പിക്കാൻ സൂര്യനും ചന്ദ്രനും വേണം. എനിക്ക് തോന്നുന്നു പങ്കജ മാതാജിയാന്ന് തോന്നുന്നുണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു നാളികേരം മാതാജിയുടെ മ്യൂട്ട് ചെയ്യുമ്പോൾ അൺമ്യൂട്ടായി പോണു. മാതാജി പങ്കജ മാതാജിയാണ്. മാതാജി മാതാജിരത് ഞാൻ മ്യൂട്ടാക്കുമ്പോ അൺമ്യൂട്ട് ചെയ്ത് പോണു അറിയാതെ. ഞാൻ മ്യൂട്ട് ചെയ്തു. എന്റത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ നിന്നാണ് നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ കിരിക്കിരി ഡിസ്റ്റർബ് വരുന്ന പോലെ തോന്നുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഒരു നാളികേരം അതിന്റെ ചകിരിയാലും പകുതി ജലത്താലും ആവരണം ചെയ്യപ്പെടുന്ന പോലെ ഈ പ്രപഞ്ചമാകെ കൂറ്റൻ ഭൗതിക വസ്തുക്കളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ ആവരണം കാറ്റ് കടക്കാത്ത വിധം ഇറുകിയതിനാൽ ഉള്ളിലെ അന്ധകാരവും കഠിനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രകാശിപ്പിക്കാൻ ആര് വേണം? സൂര്യനും ചന്ദ്രനും വേണം. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിനെ ഒരു നാളികേരത്തിനോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് അല്ലെ? നാളികേരം എങ്ങനെയാണ്? അതിന്റെ ചകിരി പകുതി ജലം, അതുകൊണ്ട് ആവരണം ചെയ്യപ്പെടുന്നത് പോലെയാണ് ഈ പ്രപഞ്ചം ഭൗതിക വസ്തുക്കളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിലെ കാറ്റ് പോലും കടക്കാൻ സാധിക്കാത്ത വിധം അന്ധകാരാണ് കഠിനമായിട്ട്. അതിൽ അപ്പൊ അവിടെ ആരാണ് പ്രകാശിപ്പിക്കുന്നത്? അവിടെ സൂര്യനും ചന്ദ്രനുമാണ് അവിടെ പ്രകാശം കൊടുക്കുന്നത്. ചന്ദ്രനിലോ അതിനു മുകളിലുള്ള ഗ്രഹങ്ങളിലോ എത്തിച്ചേർന്നുകൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ ചന്ദ്രനിൽ എത്തിയാലും അല്ലെങ്കിൽ അതിന്റെ മുകളിൽ എത്തിയാലും നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അതിനെന്ത് വേണം? അവിടെ നിന്ന് പുറത്തേക്ക് പോകണം. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടന്ന് ഈശ്വര സാമ്രാജ്യത്തിലേക്ക് എത്തിച്ചേരണമെന്നാണ് എന്ത് പറയുന്നത്? ഈശോപനിഷത്ത് നമ്മളെ ഉപദേശിക്കുന്നത്.
ഈ പ്രപഞ്ചത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഭൗതിക ലോകത്ത് സ്വന്തം സ്ഥാനമാനങ്ങൾ നിലനിർത്തുക എന്നതാണ് ആരുടെ ലക്ഷ്യം? ഈ മിഥ്യ മതാനുവർത്തികൾ. അപ്പൊ ഈ മിഥ്യ ബോധത്തിലുള്ളവര് അവരെന്താ ആഗ്രഹിക്കുന്നത്? അവർ ഈ ഭൗതിക ലോകത്ത് നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ലക്ഷ്യം എന്താണ്? ഈ ഭൗതിക ലോകത്ത് സ്ഥാനമാനങ്ങൾ നിലനിർത്തുക എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. നിരീശ്വരവാദികളും നിരാകാരവാദികളും നിരീശ്വരവാദികളെ പിന്തുണയ്ക്കുന്ന കപടമായ അവതാരങ്ങളെ സൃഷ്ടിക്കുന്നവർ നിരീശ്വരവാദം പ്രചരിപ്പിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ നിലനിൽപ്പ് നിഷേധിക്കുന്നു. അങ്ങനെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളവര് നിരീശ്വരവാദികളും നിരാകാരവാദികളൊക്കെ എന്താണ്? നിരീശ്വരവാദികളെ പിന്തുണച്ചുകൊണ്ട് കപടമായിട്ടുള്ള അവതാരങ്ങളെ സൃഷ്ടിക്കുന്നു. എന്നിട്ട് പിന്നെ അവരെന്ത് ചെയ്യുന്നു? നിരീശ്വരവാദം പ്രചരിപ്പിച്ച് ഭഗവാന്റെ നിലനിൽപ്പിനെ നിഷേധിക്കുന്നു. ഇത്തരത്തിലുള്ളവരൊക്കെ എവിടേക്ക് എത്തിപ്പോണത്? അന്ധകാരപൂരിതമായ ലോകങ്ങളിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇവർക്ക് ജ്ഞാനമോ ഭൗതിക വ്യവഹാരങ്ങളിൽ വിരക്തിയോ ഇല്ല. തത്വങ്ങൾ പാലിക്കാതെ മിഥ്യയായ ആചാര്യന്മാരായിട്ട് ആകുന്നവര് ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോക്ഷത്തിന്റെ മാർഗം പൂർണ്ണമായും ഭഗവാനെ സേവിക്കുന്നതിൽ ലഭിക്കുന്ന ജ്ഞാനത്തിന്റെയും വിരക്തിയുടെയും തത്വങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോക്ഷം എങ്ങനെ കിട്ടാൻ? ഭഗവാനെ സേവിക്കുക ആരാധിക്കുക ചെയ്യുന്ന അതിനെ ആശ്രയിച്ചാണ് എന്തിരിക്കുന്നത്? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം ഇരിക്കുന്നത്. മിഥ്യാ മതവാദികൾക്ക് ഇത് രണ്ടും ലഭ്യമല്ല. ഇവർക്ക് ഇത് കിട്ടുന്നില്ല. കാരണം എന്താണ്? ഇവര് അജ്ഞാനികളാണ്, നിരീശ്വരവാദികളാണ്, നിരാകാരവാദികളാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും എന്ത് കിട്ടില്ല? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞു, ദേവന്മാരെ ഉപാസിക്കുന്നവര് ഇരുട്ടിലേക്ക് പോകും, അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകും. നിരാകാര ബ്രഹ്മത്തെ അല്ലെങ്കിൽ നിരപേക്ഷത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നു അല്ലെ. കാരണം അവിടെ എന്തിനാ പറയുന്നത്? ഭഗവാനിൽ നിന്ന് വരുന്ന പ്രകാശം, ആ ബ്രഹ്മജ്യോതിയാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ. അപ്പൊ അത് എന്താ പറയുന്നത്? അത് ഭഗവാൻ ഒരു രൂപമില്ല എന്നാണ് അവർ പറയുന്നത്. അവര് നിരാകാര ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഈ മായാവാദികളൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. അവരൊരിക്കലും എന്ത് ചിന്തിക്കുന്നില്ല? ഭഗവാൻ ഒരു വ്യക്തിയാണെന്നോ ഭഗവാൻ ഒരു രൂപമുണ്ടെന്നോ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് അവര് കൂടുതൽ ഇരുട്ടിലേക്കാണ് പോകുക. അതാണ് ഇതിൽ പറയുന്നത്, ഈ മന്ത്രത്തില് 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ? ഒരു സംശയം പറഞ്ഞു മതി. ദേവന്മാരും ഭഗവാനും ദേവന്മാരും പറഞ്ഞു. അപ്പൊ ദേവന്മാരൊക്കെ? ദേവന്മാരും ശിവനും ബ്രഹ്മാവും വിഷ്ണു അല്ല, ശിവൻ, ബ്രഹ്മാവ്, പിന്നെ നമ്മളെ ദേവികള്, ഗണപതി, ദേവി എല്ലാവരും വരും അതില്. ഗണപതി അവരെയൊന്നും ആരാധിക്കണ്ടെന്നല്ലേ? ആരാധിക്കണ്ട. അതാണ് എനിക്കൊരു സംശയം. അതിന്റെ പേരിൽ ഞാൻ ചോദിക്കുന്നത്. അവരൊക്കെ തന്നെയാണ് ദേവന്മാര്. അത് നമ്മള് ഭഗവത്ഗീത ക്ലാസ്സിൽ ക്ലിയർ ആക്കി തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? അതൊക്കെ കേട്ടു. അതാണ് സംശയം. അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ അവര് ആരാധിക്കണ്ടെന്നാണോ പറയുന്നത്? അല്ല, ആരാധിക്കണ്ടെന്നല്ല പറയുന്നത്. നമ്മൾ ആരാധിക്കണ്ടെന്നല്ലോ പറഞ്ഞത്. നമ്മൾ എന്താ പറഞ്ഞത് ലെവൽ 2-ല്? അല്ല, ഭഗവാനിലും ഭഗവാൻ പ്രൈം മിനിസ്റ്ററും മറ്റവരൊക്കെ മിനിസ്റ്റേഴ്സും ആണ്. അപ്പൊ അവരെ സഹായിക്കും നമ്മളെ ഭഗവാന്റെ അടുത്ത് എത്താൻ. അതെ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരെ ആരാധിക്കണം. നമ്മൾ ഒരിക്കലും ദേവന്മാരല്ലല്ലോ, അവരുടെ ഒപ്പത്തിലുള്ളവരല്ല നമ്മള്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, നമുക്കിപ്പോ കുടുംബക്ഷേത്രങ്ങളുണ്ട്, നമുക്കിപ്പോ ദേവി ക്ഷേത്രങ്ങളുണ്ട്, നമ്മളിപ്പോ ഗണപതിയുടെ അമ്പലങ്ങള്, മഹാദേവന്റെ ക്ഷേത്രം, ഇഷ്ടത്തിന് ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ എല്ലാവരും പോകണം, നമ്മൾ എല്ലാവരെയും പ്രാർത്ഥിക്കാം. പക്ഷെ നമ്മൾ ഇത്രയും നാള് നമ്മൾ എന്തിനാ പ്രാർത്ഥിച്ചിരുന്ന അവരുടെ അടുത്ത് ചെന്നിട്ട്? കുറെ ലിസ്റ്റ് ഉണ്ടാവും നമുക്ക്. നമ്മളെ ലിസ്റ്റും കൊണ്ടാ പോകാം അവിടേക്ക് അല്ലെ. നമ്മളെ വീട്ടിലെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും, മക്കളെ കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും, നമ്മുടെ കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇതൊക്കെ കൊണ്ടുപോകാം. പക്ഷെ നമ്മൾ അവരുടെ അടുത്ത് പോയിട്ട് ലിസ്റ്റ് ഒന്നും വേണ്ട നമുക്ക്. നമ്മൾ അവിടെ ചെന്നിട്ട് പറയാം, നിങ്ങളെപ്പോലെ തന്നെ എന്നെ ഒരു ഭക്തനാക്കി മാറ്റാൻ പറയാം കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് നമ്മൾ എന്ത് പറയണം? ഇപ്പൊ മഹാദേവന്റെ അടുത്ത് പോയാലും ദേവിയുടെ അടുത്ത് പോയാലും, ദേവിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറെ സുഖ സൗകര്യങ്ങളൊക്കെ ദേവി തരും. പക്ഷെ നമ്മൾ അതിലൊന്നും വീഴരുത്. കാരണം ദേവിക്ക് അറിയാം നമുക്ക് ഇതൊക്കെ തന്നെ നമ്മൾ വീഴുന്നു. അതുകൊണ്ട് നമ്മൾ അത് ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യണം? ദേവിയുടെ അടുത്ത്, പ്രത്യേകിച്ചും ദുർഗാദേവി, നമ്മൾ ചോദിക്കുന്നതൊക്കെ തരും. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് നമുക്ക് വേണ്ട, നമുക്ക് ഇതൊന്നല്ല വേണ്ടത്. നമുക്ക് എന്താ വേണ്ടത്? ആ ദേവി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന? ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമുക്കും ഭഗവാനെ സേവനം ചെയ്യാനുള്ള അവസരം തരണേന്ന് ദേവിയോട് പ്രാർത്ഥിക്കണം. അപ്പൊ നമുക്ക് നമ്മുടെ ഉള്ളിൽ നമുക്ക് ഭക്തി ഉണ്ടാവും. ഭക്തി ഉണ്ടാവുമ്പോ ഭഗവാൻ നമുക്ക് എല്ലാം തരും. ഈ ദേവി എന്തെങ്കിലും നമുക്ക് തരണമെങ്കിൽ ഭഗവാനോട് ചോദിച്ചിട്ടാണ് ഇതൊക്കെ തരുന്നത്. നേരിട്ട് ഭഗവാൻ തരുമ്പോ നമുക്ക് നിറച്ചു തരും അല്ലെ? ഒരാളെ കയ്യിലുള്ള സാധനം അവരെടുത്ത് തരും. വേറൊരാളെന്ന് ചോദിച്ചു തരുമ്പോ അത്രയും കിട്ടില്ലല്ലോ നമുക്ക്. ഉറപ്പല്ലേ? അപ്പൊ നമ്മളെ കയ്യിലിരിക്കുന്ന സാധനം നമുക്ക് മുഴുവൻ കൊടുക്കും നമ്മൾ അടുത്ത ആൾക്ക്. പക്ഷെ വേറൊരാള് നമ്മളെ നിന്ന് മേടിച്ചു കൊടുക്കുമ്പോ നമ്മൾ തന്നെ അയാൾക്ക് കുറച്ച് കൊടുക്കുള്ളൂ. അപ്പൊ അയാള് നമുക്ക് തരുമ്പോ പിന്നെയും കുറയും. മനസ്സിലായപ്പോ? അപ്പൊ നമ്മള് അവരൊരിക്കലും അവഗണിക്കാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എല്ലാവരെയും പ്രാർത്ഥിക്കണം. കാരണം നമുക്ക് പ്രൊമോഷൻ കിട്ടും അപ്പൊ. അതായത് ഇപ്പൊ നമ്മള് കുറെ നാള് ദേവി ക്ഷേത്രത്തിൽ പോയി ദേവിയെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദേവി നമ്മളിൽ പ്രസാദിക്കും. ആ ദേവി നമ്മൾ പ്രസാദിക്കുമ്പോ എങ്ങനെയാണ് വരിക? ദേവിയുടെ മുകളിലിരിക്കുന്ന ആളിലേക്കല്ലേ നമ്മൾ എത്തിച്ചു തരുള്ളൂ. അങ്ങനെയല്ല നമുക്ക് പ്രൊമോഷൻ തരാം. അപ്പൊ നമ്മളെവിടേക്കാക്കി തരും? ഭഗവാന്റെ ഭക്തിയാക്കി മാറ്റും. അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ ഇതൊന്നും ചെയ്യില്ല, എനിക്ക് ദേവിയെ മാത്രം മതി എന്ന് വെച്ചാൽ നമ്മൾ അതിനായിട്ടില്ല. നമ്മളതാവുമ്പോ തന്നെത്താനെ നമ്മൾ മാറും. അതിന്റെ അർത്ഥം അതാണ്. നമുക്ക് ഓരോരുത്തരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് അതിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് തരുന്നത്. നമ്മൾ എപ്പോഴാണോ നമ്മളത് ആഗ്രഹിക്കുന്നത് അപ്പൊ നമ്മൾ അവിടേക്ക് എത്തും. എല്ലാവരും എത്തും. പക്ഷെ ചിലവര് നേരത്തെ എത്തും, ചിലവര് ലേറ്റ് ആവും എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. എല്ലാവരും എത്തും. കാരണം നമ്മളെല്ലാവരും നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ നമ്മൾ അച്ഛനമ്മയുള്ള സ്ഥലമാണല്ലോ നമ്മളെ വീട്. നമ്മൾ എവിടേക്കൊക്കെ പോയാലും തിരിച്ചവിടേക്ക് തന്നെ എത്തും നമ്മൾ അല്ലെ? അതേപോലെ തന്നെയാണിത്. അപ്പോ ദേവന്മാരൊന്നും ആരാധിക്കേണ്ട എന്നല്ല പറയുന്നത്. നമുക്ക് ആരാധിക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് മനസ്സിലാവണം ഭഗവാനാണ്. ഇപ്പൊ മാതാജി പറഞ്ഞാല് ഭഗവാൻ പ്രൈം മിനിസ്റ്റർ ആണ്, മറ്റുള്ളവർ താഴത്തുള്ളവരാണ്. അപ്പൊ അവര് ഭഗവാനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ് എല്ലാവരും. ഭഗവാൻ പറയുന്ന ജോലികള് ചെയ്തു കൊടുക്കുന്നു എന്നതാണ് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ അവരൊക്കെ നമുക്ക് ആരാധിക്കാം. പക്ഷെ ആരാധിക്കുന്നത് ഇത്രയും നാള് നമ്മൾ നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഭക്തി ഉണ്ടായ എല്ലാം കിട്ടും. ഭക്തിയാണ് കിട്ടാത്തത്. ഭക്തിയാണ് ഭഗവാൻ തരാത്തത്. ബാക്കിയെല്ലാം ഭഗവാൻ തരും, മുക്തി പോലും തരും. പക്ഷെ ഭക്തി ഭഗവാൻ തരില്ല. കാരണം ഭക്തി തന്ന ഭഗവാൻ ആരായിട്ട് മാറും? ആ ഭക്തന്റെ ദാസനായിട്ട് മാറും. ഭക്തന്റെ ദാസനായിട്ട് മാറി ഭഗവാൻ അല്ലെ? ഭഗവാൻ ദാസനാവാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ എന്തെങ്കിലും വേണോ? അപ്പോ അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് പ്രാർത്ഥിക്കുക? നമുക്ക് ഭഗവാന്റെ ഭക്തനാവാനായിട്ട് മാത്രം നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. എല്ലാവരുടെ അടുത്ത് പോകുമ്പോഴും അത് മാത്രം പ്രാർത്ഥിക്കും. ഇപ്പൊ മനസ്സിലായോ? ധൈര്യമായിട്ട് പോകണ്ട. ഇല്ല അല്ലെങ്കിൽ അവരെ കാണുമ്പോ തിരിച്ചു നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ധൈര്യം. ഇത്രയും നാൾ നമുക്ക് അറിയില്ലായിരുന്നു എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. പക്ഷെ ഭഗവത്ഗീതയിലൂടെ നമുക്ക് അത് മനസ്സിലാക്കി തന്നു. നമുക്ക് ചെയ്യാം. ഇപ്പൊ മനസ്സിലായ മാതാജിക്ക്? ക്ലിയർ ആയോ? ശീല മാതാജിക്ക്? ശരി മാതാജി. ശീല മാതാജി മ്യൂട്ടാ, ഒന്നും കേൾക്കുന്നില്ല ഞങ്ങൾക്ക് കേട്ടോ. അല്ല, ഭഗവാനും ദേവന്മാരും അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് അതിന്റെ പേരിൽ ചോദിച്ചത് മാതാജി. അല്ല, ചോദിച്ചത് കുഴപ്പമില്ല, നല്ലതാ മാതാജി. ഒന്നും കൂടി പറയാം, എല്ലാവർക്കും കേൾക്കുമല്ലോ. ഇപ്പൊ ക്ലിയർ ആയല്ലോ അല്ലെ? അപ്പൊ പിന്നെ വേറൊരു വ്യത്യാസം കൂടി ഉണ്ട്. ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണ്? ഭൗതിക ലോകത്തിന് പുറത്താണ്. ദേവന്മാരിയ്ക്കുന്നത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ്. നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ പറയുന്ന കാര്യമാണ്. ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് എന്താണ്? കാരാഗൃഹാണ്, ദുഃഖാലയാണ്, കാരാഗൃഹാണ് അല്ലെ? ഭഗവത്ഗീതയിൽ പറയുന്നത് ദുഃഖാലയാണെന്നാണ്, ഭാഗവതത്തിൽ പറയുന്നത് കാരാഗൃഹാണെന്നാ പറഞ്ഞത്. ഭൗതിക ലോകം. ഭൗതിക ലോകത്തില് അഞ്ചാമത്തെ ലോകത്തിലാണ് ആര്? ദേവന്മാരിയ്ക്കുന്നത്. നമ്മുടെ സ്വർഗലോകം എന്ന് പറയുന്നത് 5ാമത്തെ ലോകമാണ്. 7ാമത്തെ ലോകമാണ് നമ്മളെ ഭൂലോകം. 7ാമത്തെ ലോകം. നമ്മൾ എവിടെ ഇരിക്കുന്നത്? ഭൂമിയില് 7ാമത്തെ ലോകത്തിൽ അല്ലെ? അതായത് ഇപ്പൊ കാരാഗൃഹത്തിൽ 7ാമത്തെ നമ്പർ സെല്ലിലാണ് നമ്മൾ ഇരിക്കുന്നത്. ദേവന്മാർ എത്രാമത്തെ സെല്ലിലാ? 5ാമത്തെ. എന്നിട്ട് നമ്മൾ ഈ 7ാമത്തെ സെല്ലിൽ ഇരിക്കുന്ന നമ്മള് ഈ 5ാമത്തെ റൂമിൽ ഇരിക്കുന്ന അവരോട് പറയാണ് നമ്മളെ രക്ഷപ്പെടുത്താൻ. അവർക്ക് പറ്റുമോ? രക്ഷപ്പെടുത്താൻ? നമ്മൾ കുറെ പറയുമ്പോ അവരെന്ത് ചെയ്യും? നമ്മളെ 7ാമത്തെ റൂമിൽ അവരെ റൂമിൽ കൊണ്ടുവയ്ക്കും. അവര് കുറച്ചു നാൾ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ തിരിച്ച് 7ാമത്തെ റൂമിൽ തന്നെ വരും. അപ്പൊ നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നല്ലാണ്ട് മാറ്റാൻ ആർക്കേ സാധിക്കുള്ളൂ? നമ്മൾ ഇവിടുന്ന് ഈ ജയിലിന് പുറത്തുള്ള നമ്മളെ മാറ്റാൻ പറ്റുള്ളൂ അല്ലെ? നമ്മളെ രക്ഷിക്കണമെങ്കിൽ ആർക്കേ പറ്റുള്ളൂ? ഈ ജയിലിന് പുറത്തുള്ള
ഈ ജയിലിന് പുറത്ത് ആരാ ഉള്ളത്? ഭഗവാൻ മാത്രമേ ഉള്ളൂ. കാരണം ഭൗതിക ലോകത്തിലാണ് ഈ ദേവന്മാരും എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ നമ്മളെ പോലെ തന്നെ ജനന മരണങ്ങൾ ഉള്ളവരാണ് ഇവരെല്ലാവരും. അപ്പൊ നമ്മൾ ഇവരോടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളെ രക്ഷിക്കുന്നു. അവർക്ക് രക്ഷിക്കാൻ പറ്റൂല. നമ്മ കുറെ പറയുമ്പോ അവരെന്ത് ചെയ്യും? കൊച്ചു കരയണ പോലെ അമ്മ എടുത്ത് ഇപ്പുറത്ത് കൊണ്ടിരുത്തും. അതേപോലെ ദേവന്മാരെന്ത് ചെയ്യും? നമ്മൾ എടുത്തിട്ട് അവരുടെ റൂമിൽ കൊണ്ടുവയ്ക്കും, 5ാം നമ്പറിൽ കൊണ്ടുവയ്ക്കും. കുറെ കഴിയുമ്പോ അവിടുന്ന് വീണ്ടും നമ്മൾ എഴുതിക്കാൻ തിരിച്ചു വരും. പക്ഷെ ഭഗവാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക ലോകത്തിന് പുറത്താണ്. ആ ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എന്ത് സാധിക്കും? ഭഗവാൻ ഓൾറെഡി പുറത്താണല്ലോ. അപ്പൊ നമ്മളെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ നമ്മൾ ആരോടാ പറയേണ്ടത്? ശരിക്കും ഭഗവാനോടാണ് നമ്മള്. ഇപ്പൊ ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? നമ്മളും ദേവന്മാരൊക്കെ ചെറിയ വ്യത്യാസത്തിലാണ് അവര് ദേവന്മാരായിരിക്കുന്നതും നമ്മൾ മനുഷ്യരായിട്ടിരിക്കുന്നതും. നാളെ നമ്മൾ ദേവന്മാരാകാം, അവര് മനുഷ്യരാകും. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ചിലപ്പോ നമ്മൾ നാളെ ഇന്ദ്രനാവാം, വരുണനാവാം, ഗണപതിയാവാം. ഇതൊക്കെ സംഭവിക്കും. ലക്ഷ്മി ആവാം. ഇതൊക്കെ നടക്കും. അതെങ്ങനെയാണ്? നമുക്കൊരു ഭാഗവതത്തിൽ പറയുന്നുണ്ടല്ലേ, ഓരോരുത്തരുടെ പെർസെന്റേജ് പറയുന്നുണ്ട്. ഇത്ര ശതമാനാണ് ഓരോരുത്തരുടെ അളവ് പറയുന്നുണ്ട്. ഭഗവാൻ 100% ആണെങ്കിൽ 70%, മഹാദേവൻ എത്ര 80 അങ്ങനെ എന്തോ പറയുന്നുണ്ട്. ഓരോരോ കണക്കുണ്ട് അതിന്. അപ്പൊ നമ്മള് മനുഷ്യരുടെ ഇത്ര പെർസെന്റേജ് 70% 77 എത്ര പറയുന്നുണ്ട് മനുഷ്യരുടെ? 70 ആണെന്നാണ് ഒരു ഓർമ്മ. എനിക്ക് കറക്റ്റ് വരുന്നില്ല ഓർമ്മ. അങ്ങനെയാണ് ആ പറയുന്നത്. അപ്പൊ നമ്മള് നല്ല നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ വരുമ്പോ നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമുക്കും ആരാകാം? നമുക്കും ഈ പറഞ്ഞ പോലെ ആകാം. ഇപ്പൊ ക്ലിയർ ആയിണ്ടാവുമല്ലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇനി അടുത്തത് 12ാമത്തെ അല്ലെ? അല്ല 13. 13ാമത്തേല് നമ്മൾ മറ്റേലെന്താ പറഞ്ഞ? ശ്രീ രാധാ ഗോവിന്ദ 10ലാണ്. ഇതില് പറഞ്ഞത് എന്താണ്? അന്യാദേവാഹു സംഭവാത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹു സംഭവാത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഇവിടെ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഞാൻ വായിക്കാം, ഇത് നോക്കിക്കോളൂ. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഇവിടെ സംഭവാത് അസംഭവാത്, വിദ്യയ്ക്ക് പകരം സംഭവാത് അസംഭവാത് 2 വാക്കുകൾ മാത്രം മാറിയിട്ടുള്ളൂ. സംഭവാത് അസംഭവാത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സംഭവാത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? പരമദിവ്യോത്തമ പുരുഷൻ. സംഭൂതി എന്ന് പറഞ്ഞ പോലെ സംഭവാത് എന്ന് പറഞ്ഞ പരമദിവ്യോത്തമ പുരുഷൻ. അസംഭവാത് എന്ന് പറഞ്ഞാല് ദേവി ദേവന്മാര്. അതാണ് അസംഭവാത് എന്ന് പറഞ്ഞാല്. മനസ്സിലായത്? സംഭവാത് എന്ന് വെച്ചാല് ഭഗവാൻ, അസംഭവാത് എന്ന് വെച്ചാല് ദേവി ദേവന്മാര്. അടുത്തത് പറഞ്ഞത് സർവകാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുന്നുവെന്ന് ഉന്നതാധികാരികളിൽ നിന്നും വ്യക്തമായ വിവരങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അതായത് ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ സർവകാരണങ്ങൾക്കും കാരണമായതിന് ആ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം ലഭിക്കുമെന്നും പരമോന്നതമല്ലാത്തതിന് അതായത് ദേവി ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം ലഭിക്കുമെന്നും ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ. ഇതി ശുശ്രുമ ധീരാണാം, ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാണ് 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഭഗവാനെ ആരാധിച്ച നമ്മൾ എവിടേക്ക് പോകും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. ഭഗവാന്റെ ലോകം എവിടെയാണ്? ഗോലോക വൃന്ദാവനം അല്ലെ? ആ ഭൗതിക ലോകത്തിന് പുറത്ത്. ദേവന്മാരെ ആരാധിച്ച് നമ്മൾ എവിടെ പോകും? ദേവന്മാരുടെ ലോകത്ത് പോകും. അതെവിടെ തന്നെയാണ്? ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ്. അപ്പോ ഇത് ആരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്? ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട്. അപ്പൊ സർവ്വകാരണങ്ങൾക്കും കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലം കിട്ടുമെന്നും പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു തരത്തിലുള്ള ഫലം ലഭിക്കുമെന്നും ഉന്നത അധികാരികൾ നൽകിയ ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്നാണ് ഈ 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ 13ാമത്തെ മന്ത്രം? 13 മനസ്സിലായോ? ഒന്നുകൂടെ പറയണം. ഒന്നും കൂടി പറയാമോ മാതാജി? മാതാജി 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം ലഭിക്കും. നമ്മള് വിദ്യയിൽ എങ്ങനെയാ പഠിച്ചത്? വിദ്യയില് 10ാമത്തെ മന്ത്രത്തിൽ എന്താ കണ്ടത്? വിദ്യ എന്ന് പറയുന്നത്
ഭഗവാനെ കുറിച്ചുള്ള അറിവാണെന്ന് പറഞ്ഞു അല്ലെ. അതുകൊണ്ട് ഒരു ഫലം കിട്ടും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടും എന്ന് പറഞ്ഞു. ഇവിടെ അതേപോലെ തന്നെ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം ലഭിക്കുമെന്നും ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ പരമോന്നതമല്ലാത്തതിന് ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഭഗവാനെ ആരാധിച്ചാൽ നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ സാധിക്കും, ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരുടെ ലോകത്ത് പോകാൻ പറ്റും. ഇത് രണ്ട് സ്ഥലത്താണ്. ഭഗവാന്റെ ലോകം ഗോലോക വൃന്ദാവനം, ദേവന്മാരുടെ ലോകം ഭൗതിക ലോകം. അതുകൊണ്ടാണ് പറയുന്നത് ദേവന്മാരുടെ ലോകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ജനന മരണം ചക്രം വന്നുകൊണ്ടിരിക്കും. ഭഗവാന്റെ ലോകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? ജനന മരണം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ ആരാധിച്ച ഒരു ഫലം ലഭിക്കും, ദേവന്മാരെ ആരാധിച്ച വേറൊരു തരത്തിലുള്ള ഫലം ലഭിക്കും എന്നാണ്. അത് ആരിൽ നിന്നാണ് കേട്ടിരിക്കുന്നത്? ഉന്നത അധികാരികളിൽ നിന്ന് അല്ലെങ്കിൽ ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായി. സംഭവാദ് എന്ന് പറഞ്ഞാൽ സകല കാരണക്കാരനായ പ്രഭുവിനെ ആരാധിക്കുക. സർവകാരണ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണം എല്ലാത്തിനും കാരണനായിട്ടുള്ള പ്രഭു. അതാരാണത്? ഭഗവാൻ. ഭഗവാനെ ആരാധിക്കുക. അസംഭവാദ് പരമമല്ലാത്തതിനെ ആരാധിക്കുക, അതായത് ദേവന്മാരെ ആരാധിക്കുക. വിവിധ തരം ആരാധന കൊണ്ട് വ്യത്യസ്ത ഫലം കിട്ടുക. അപ്പൊ രണ്ട് തരത്തിലുള്ള ആരാധന കൊണ്ട് നമുക്ക് എന്താ കിട്ടുന്നത്? രണ്ട് തരത്തിലുള്ള ഫലം കിട്ടുന്നത്. ആധികാരികമായ വൈദിക ശാസനങ്ങളിൽ എവിടെയും ഏതെങ്കിലും പ്രവൃത്തി വഴിയോ ആരെങ്കിലും ആരാധിക്കുന്നതിലൂടെയോ പ്രസ്തുത ലക്ഷ്യത്തിൽ എത്തിച്ചേരുമെന്ന് പറയുന്നില്ല. അപ്പൊ നമ്മൾ ഒറ്റ ശാസ്ത്രങ്ങളിൽ എന്ത് പറയുന്നില്ല? എന്തെങ്കിലും പ്രവൃത്തി ചെയ്ത് അല്ലെങ്കിൽ ആരെങ്കിലും ആരാധിച്ചു കഴിഞ്ഞാല് നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുമെന്ന് പറയുന്നില്ല. ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെങ്കിൽ എന്ത് തന്നെ വേണം? ഭഗവാനെ തന്നെ നമ്മൾ ആരാധിക്കണം. സിദ്ധാന്തങ്ങൾ ആധികാരിക ഗുരുശിഷ്യ പരമ്പരയുമായി ബന്ധമില്ലാത്ത സ്വയം കൃത ഗുരുക്കന്മാർ ആവിഷ്കരിക്കുന്നവയാണിത്. അപ്പൊ ഇത്തരത്തിൽ പറയുന്നത് ആരാണ്? ആരെങ്കിലും ആരാധിച്ചാൽ മതി, ഏത് ദേവനെ ആരാധിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നത് ആരാണ്? സ്വയംകൃത ഗുരുനാഥന്മാര്, സ്വയം ഗുരുവായിട്ട് ചമയുന്നവര്. അങ്ങനെയുള്ളവരായി സിദ്ധാന്തക്കാരൊക്കെയാണ് ഇതൊക്കെ പറയുന്നത്. ആരെങ്കിലും ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും എവിടെ എത്തില്ല? നമ്മുടെ ലക്ഷ്യത്തിൽ ഒരിക്കലും എത്തിച്ചേരുന്നില്ല. ദേവന്മാരെ ഭഗവത്ഗീത 9-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ പറയുന്നു, ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നവർ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും, ഭഗവാനെ ആരാധിക്കുന്നവർ ഭക്തന്മാർ ഭഗവാനോടൊപ്പം ജീവിക്കും. മറ്റുള്ളവരൊക്കെ അവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും, ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്ത് പോയിട്ട് ജീവിക്കും എന്നാ പറയുന്നത്. ഇതിൽ പറഞ്ഞ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചതാണത്. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു, തൽക്കോ പ്രതിഷ്ഠ ശ്രുതയോ വിഭിന്ന നാസാ വൃഷിര്യസ്യ മതം ന ഭിന്നം ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായം മഹാജനോയേന ഗദാസപന്ഥ. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, ശുഷ്കവാദങ്ങൾ കൊണ്ട് നിഗമനങ്ങളിൽ എത്താനാവില്ല. മറ്റുള്ള മഹത് വ്യക്തികളിൽ നിന്ന് ഭിന്നമായ അഭിപ്രായമില്ലാത്ത ആളെ ഒരു മഹാനായ ഋഷിയായി പരിഗണിക്കുന്നില്ല. വൈവിധ്യമാർന്ന വേദശാസ്ത്രങ്ങൾ വെറുതെ പഠിക്കുന്നത് കൊണ്ട് മാത്രം ധാർമ്മിക തത്വങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന ശരിയായ പാതയിലേക്ക് വരാനാവില്ല. കളങ്കമറ്റ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഹൃദയത്തിൽ ധാർമ്മിക തത്വങ്ങൾ ഗുപ്തമായിരിക്കുന്നു. ആയതിനാൽ ശാസ്ത്രോക്തി പോലെ മഹാജനങ്ങൾ അനുശാസിക്കുന്ന പാത സ്വീകരിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ മഹാജനങ്ങൾ അനുശാസിക്കുന്ന പാതയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പൊ ശുഷ്കവാദങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? നിഗമനങ്ങളിൽ ഒന്നും എത്താൻ സാധിക്കില്ല. മഹത് വ്യക്തികളിൽ നിന്ന് ഭിന്നമായ അഭിപ്രായം ഇല്ലാത്ത ഒരാളെ നമുക്ക് ഋഷിയായിട്ട് പരിഗണിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ മഹത് വ്യക്തികളിൽ നിന്ന് ഭിന്നമായ അഭിപ്രായം ഇല്ലാത്ത ഒരാള്, അയാളെ നമുക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? ഋഷിയായിട്ട് പരിഗണിക്കുന്നില്ല. വൈവിധ്യമാർന്ന വേദശാസ്ത്രങ്ങൾ വെറുതെ പഠിക്കുന്നത് കൊണ്ട് ഒരാൾക്ക് എന്ത് സാധിക്കില്ല? ധാർമ്മിക തത്വങ്ങളെ മനസ്സിലാക്കി ആ ശരിയായ പാതയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. എന്താണ്? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഹൃദയത്തിൽ ധാർമ്മിക തത്വങ്ങൾ ഗുപ്തമായിരിക്കുന്നു. അപ്പൊ ധാർമ്മിക തത്വങ്ങൾ അറിയുന്നത് ആർക്കാണ്? ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിക്കാണ് അത് അറിയുന്നത്. അവരിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇത് മനസ്സിലാക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ പാതയിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. വിശ്വാസിനായ ആത്മീയ എല്ലാ മാർഗവും ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് നയിക്കുമെന്ന് പറയില്ല. ഒരിക്കലും ഒരു ഗുരു പറയില്ല എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലേക്ക് പോകുന്നുള്ളത്. ലക്ഷ്യസ്ഥാനത്ത് എത്താനുള്ള ടിക്കറ്റ് വാങ്ങിയാൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ സാധിക്കുള്ളൂ. ഇപ്പൊ നമുക്ക് കൽക്കട്ടയിലേക്ക്
ടിക്കറ്റ് കരസ്ഥമായ ഒരു വ്യക്തിക്ക് കൽക്കട്ടയിൽ പോകാൻ സാധിക്കുള്ളൂ, ബോംബെക്ക് പോകാൻ സാധിക്കില്ല. അതിനിടയ്ക്ക് പോകണമെങ്കിൽ എന്ത് വേണം? ബോംബെയിലേക്കുള്ള ടിക്കറ്റ് എടുക്കണം. അതേപോലെ തന്നെയാണ് വിവിധ തരം ആരാധന കൊണ്ട് നേടുന്ന ഫലം. ഇപ്പൊ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ഭഗവാനെ തന്നെ ആരാധിക്കണം. ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരുടെ ലോകത്തെ പോകാൻ പറ്റുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കില്ല. സ്വസ്ഥ ചിത്തരായ ആത്മീയ ഗുരുവിൽ നിന്ന് കേൾക്കാത്ത പക്ഷം ഒരാൾക്ക് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ താക്കോൽ ലഭിക്കില്ല. സ്വസ്ഥ ചിത്തരായിട്ടുള്ള വേദസാഹിത്യത്തിൽ പരാമർശിക്കാത്ത ഒന്നും തന്നെ യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും അവതരിപ്പിക്കുന്നില്ല. അപ്പൊ സ്വസ്ഥചിത്തനായിട്ടുള്ള സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് കേൾക്കാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഈ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ താക്കോല് ലഭിക്കില്ല. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ ഒരു ദൃഢനിശ്ചയമുള്ള ഒരു സ്ഥിരചിത്തനായ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ കേൾക്കേണ്ടത്. ആ വ്യക്തി എങ്ങനെയായിരിക്കും? വേദസാഹിത്യത്തിൽ പറയാത്ത ഒരു കാര്യവും അദ്ദേഹം ഒരിക്കലും പറയില്ല. ശാസ്ത്രങ്ങളിൽ പറഞ്ഞ കാര്യം മാത്രമാണ് അത്തരത്തിലുള്ള വ്യക്തി പറയുന്നുള്ളൂ. എല്ലാ വൈദിക സാഹിത്യവും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതൻ എന്ന് ഉറപ്പിച്ച് പറയുന്നു. എല്ലാ ശാസ്ത്രങ്ങളിലും എന്താ പറയുന്നത്? ഭഗവാൻ തന്നെയാണ് ആര്? എല്ലാത്തിനും കാരണനായിട്ടുള്ള ആ കാരണഭൂതനായിട്ടുള്ളതെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇതിഹാസങ്ങൾ, ഉപനിഷത്തുകൾ, വേദങ്ങൾ, ബ്രഹ്മസംഹിത തുടങ്ങി എല്ലാത്തിലും എന്താ പറയുന്നത്? എല്ലാറ്റിന്റെയും ലക്ഷ്യം ഭഗവാനാണ്. എല്ലാത്തിനും കാരണം, എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ളതും ആര് തന്നെയാണ്? ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് എല്ലാ വൈദിക സാഹിത്യങ്ങളും ഉറപ്പിച്ചു പറയുന്നു. ഭഗവത്ഗീത 10-ാം അധ്യായം 8-ാം ശ്ലോകത്തിൽ പറയുന്നു, ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഭഗവാനാണ്, എല്ലാം എന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നുവെന്ന് ഭഗവാൻ ഭഗവത്ഗീതയില് 10-ാമത്തെ അധ്യായത്തില് 8-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഭക്തിയുടെ സേവനം സ്വീകരിച്ചാൽ കൃഷ്ണൻ ഹൃദയത്തിനുള്ളിൽ നിന്ന് സഹായിക്കുന്നു. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല് ഭഗവാൻ നമ്മൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിൽ നിന്നിട്ട് ഭഗവാൻ നമ്മളെ സഹായിക്കും. നമ്മള് മനുഷ്യവംശത്തിന് വേണ്ടി ഫലപ്രദമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ആരാധിക്കണം. വേരിൽ വെള്ളം ഒഴിക്കുന്നതിൽ ഉപമ. ദേവന്മാരെയും മനുഷ്യത്വത്തെയും ആരാധിക്കുന്നതിനുള്ള ആത്മീയ നേതാക്കളുടെ തെറ്റായ ശ്രമങ്ങൾക്ക് വേരില് പകരം ഇല നനയ്ക്കുന്നത് പോലെയാണ്. അപ്പൊ ദേവന്മാരെ മനുഷ്യത്വത്തെയും ആരാധിക്കുന്ന ആത്മീയ നേതാക്കളുടെ തെറ്റായ ശ്രമങ്ങൾക്ക് എന്താ പറയണത്? ഒരു ചെടിയുടെ വേരിന് വെള്ളമൊഴിക്കുന്നതിന് പകരം ഇലയിൽ വെള്ളമൊഴിക്കുന്ന പോലെയാണ്. പോഷണമില്ലാതെ അത് എന്ത് സംഭവിക്കും? വരണ്ടു പോകും. പരമപുരുഷനെ സമർപ്പണവും ആരാധനയും പഠിപ്പിക്കുമ്പോഴാണ് മനുഷ്യരാശിക്കുള്ള യഥാർത്ഥ സേവനം അർപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്, ഭഗവാനെയാണ് സമർപ്പണം ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ യഥാർത്ഥ സേവനം എന്ന് പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നു, 4-ാം സ്കന്ധം 31-ാം അധ്യായം 14-ാം ശ്ലോകത്തിൽ, യഥാ തരോർമൂല നിഷേചനേന തൃപ്യന്തി തത്സ്കന്ധ ഭുജോപശാഖ പ്രാണോപഹാരശ്ച യഥേന്ദ്രിയാണാം തഥൈവ സർവാർഹണമച്യുതേച്യാം. വൃക്ഷത്തിന്റെ വേരിന് പകർന്നു കൊടുക്കുന്ന ജലം അതിന്റെ തായ്തടിയെയും ശിഖരങ്ങളെയും ചില്ലകളെയും മറ്റെല്ലാ ഭാഗങ്ങളെയും ശക്തമാക്കുന്നത് പോലെ ആമാശയത്തിൽ നൽകുന്ന ആഹാരം ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ഇന്ദ്രിയങ്ങളെയും പോഷിപ്പിക്കുന്നത് പോലെ ഭക്തിയുടെ സേവനത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സമർപ്പിക്കുന്ന ആരാധകർ പരമോന്നത വ്യക്തിത്വമായ ഭാഗങ്ങളായ ദേവന്മാരെയും യാന്ത്രികമായി തൃപ്തരാക്കുന്നു. നല്ലൊരു ഉദാഹരണം ഇവിടെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മള് വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുമ്പോ ആ വൃക്ഷത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വെള്ളം കിട്ടി അതിനെന്താണ് പോഷണം കിട്ടുന്നത് പോലെ, അല്ലെങ്കിൽ ആമാശയത്തിൽ ഭക്ഷണം നൽകുമ്പോൾ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഊർജം കിട്ടുന്നത് പോലെ തന്നെ ഭക്തിയുടെ സേവനത്തിലൂടെ പരമപുരുഷനെ സേവനം ചെയ്യുമ്പോൾ എല്ലാ ദേവന്മാരും ഭഗവാന്റെ തന്നെ ഭാഗങ്ങളായിട്ടുള്ള എല്ലാ ദേവന്മാരും സംതൃപ്തരാകുന്നു. അപ്പൊ നമ്മൾ ശരിക്കും ആരെ മാത്രം സേവനം ചെയ്താൽ മതി? ഭഗവാനെ മാത്രം നമ്മൾ സേവിച്ചാൽ മതി. നമുക്കിവിടെ ഭാഗവതത്തില് 4-ാമത്തെ അധ്യായം 4-ാമത്തെ സ്കന്ധം 31-ാം അധ്യായം 14-ാം ശ്ലോകത്തില് പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥ ഭഗവാനെ ആരാധിക്കുന്നവരെയാണ് എന്ത് പറയുന്നത്? ബുദ്ധ എന്ന് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിക്കുന്നവരെ ബുദ്ധ എന്നാണ് പറയുന്നത്. യഥാർത്ഥ വിദ്വാനായ
ഒരാൾ മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവരാണ് ആര്? ബുധ എന്നറിയപ്പെടുന്നത്. പരമപുരുഷനിൽ നിന്ന് ഭഗവത്ഗീത പോലുള്ള വേദജ്ഞാനം കേൾക്കുന്ന അർജുനനെ പോലെയുള്ളവരാണ് ആര്? ബുധന്മാര്. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ ഒരു മനുഷ്യ സ്നേഹി അല്ലെങ്കിൽ അഹിംസാവാദിയാകാനാണ് ആഗ്രഹിച്ചത്. പക്ഷെ ഭഗവാനിൽ നിന്ന് ഭഗവത്ഗീത ശ്രവിച്ചപ്പോ അദ്ദേഹം ആരെന്ത് ചെയ്തു? അർജുനൻ ഭഗവാനെ ആരാധിച്ചു. എങ്ങനെ? യുദ്ധം ചെയ്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത്. അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത് യുദ്ധം ചെയ്തുകൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അബുദ്ധയ എന്ന് വെച്ചാല് ബുദ്ധിശക്തി ഇല്ലാത്തവർ, സ്വയം നശിക്കുന്നവർ, അതായത് അവ്യക്തിഗതവാദികള്. ഭഗവാൻ ഒരു രൂപമില്ല എന്ന് കരുതുന്നവരാരാണ്? അങ്ങനെയുള്ളവരാണ് അബുദ്ധയ എന്ന് പറയുന്നത്. ഭഗവാനെ പറ്റി ചിന്തിക്കാത്തവര്. യഥ മത തഥാപാദ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, കഴിയുന്നത്ര വഴികളുണ്ട്, പക്ഷെ അത് സത്യമല്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പല വഴികളുണ്ട്, പക്ഷെ അത് എങ്ങനെയല്ല? അത് സത്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. വേദാന്ത സൂത്രപ്രകാരം സംഭൂത എന്നാൽ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം എന്ന പോലെ നാശത്തിന് ശേഷവും അവശേഷിക്കുന്ന സംഭരണി എന്നാണ് അർത്ഥം. അപ്പൊ നാശത്തിന് ശേഷവും അവശേഷിക്കുന്ന സംഭരണി എന്നാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത് ഇവിടെ? സംഭൂത. എന്താ കാരണം? ഭഗവാൻ ഒരിക്കലും നശിക്കുന്നില്ല. വേദാന്ത സൂത്രത്തിന്റെ സ്വാഭാവിക വ്യാഖ്യാനമായ ശ്രീമദ് ഭാഗവതത്തിന്റെ അതേ കർത്താവ് തന്നെ പറയുന്നു, എല്ലാ ആവിർഭാവത്തിന്റെയും പ്രഭവസ്ഥാനം ഒരു ജഡവസ്തുവായ ശില പോലെയല്ലെന്നും അഭിജ്ഞൻ അഥവാ പൂർണ്ണബോധവാനാണെന്നും. ഭഗവാൻ ആരാണ്? അഭിജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, പൂർണ്ണബോധമുള്ളവനുമാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നു. ഞാൻ ഭൂതം ഭാവി വർത്തമാനം എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും എന്നെ പൂർണ്ണമായി അറിയുന്നില്ലെന്നും ഭഗവാൻ ഭഗവത്ഗീതയിൽ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? പൂർണ്ണ അഭിജ്ഞനാണ് ഭഗവാൻ, എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. ഭൂതം ഭാവി വർത്തമാനം എല്ലാം ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാനെ പൂർണ്ണാഭിജ്ഞൻ, അഭിജ്ഞൻ, എല്ലാം അറിയുന്നവൻ എന്ന് പറയും. പൂർണ്ണ അഭിജ്ഞനാണ് ഭഗവാൻ, പൂർണ്ണ ബോധത്തോടെയാണ്. അഭിജ്ഞൻ എന്നാണ് ഇവിടെ ആരെ പറയുന്നത്? ഭഗവാനെ പറയുന്നത്. എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. ഒരാൾ ബ്രാഹ്മണീയ ഗുണങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാൽ ഭഗവാന് ഭക്തിര സേവനം അർപ്പിക്കുന്നതിൽ സന്തോഷവും ഉത്സാഹവും സിദ്ധിക്കുകയായി. ഈശ്വരജ്ഞാനം സ്വയമേവ അയാളുടെ മനസ്സിൽ അനാവരണം ചെയ്യപ്പെടുന്നു. ഇപ്പൊ ബ്രാഹ്മണീയ ഗുണങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ്? ഭക്തിര സേവനം ഭഗവാന് അർപ്പിക്കുന്നതിൽ സന്തോഷവും ഉത്സാഹവും സിദ്ധിക്കുന്നു. ഈശ്വര ജ്ഞാനം സ്വയമേവ അയാളുടെ മനസ്സിൽ എന്ത് വരും? അനാവരണം ചെയ്യും. അതായത് ഈശ്വര ജ്ഞാനം. കാരണം ഭഗവാന് സേവനം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വന്നു തുടങ്ങും? ആ അറിവ് നമ്മളുള്ളിലേക്ക് കിട്ടിത്തുടങ്ങും. ഈ ശരിയായ ശാസ്ത്രം ഗ്രഹിക്കുന്നതിലൂടെ ഒരാൾ അനുക്രമം ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. പ്രഭുവിന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യുന്നു. അപ്പൊ ഈ ശാസ്ത്രം ഗ്രഹിക്കുമ്പോൾ നമുക്ക് എന്താണ്? ഭൗതികമായ ബന്ധനങ്ങളിൽ നമുക്ക് മുക്തനാകാനും നമ്മുടെ മനസ്സ് എങ്ങനെയാവും? സ്ഫടിക തുല്യമാകാനും സാധിക്കും, ശുദ്ധമാവുന്നു. ഈ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്തനാകാനും പിന്നെ ഓരോ ചുവടുവെപ്പിലും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഇവിടെ ഈശോപനിഷത്തിൽ ഈ മന്ത്രത്തിൽ വിവരിച്ചിട്ടുള്ള സംഭവ എന്നതിന്റെ പരിപൂർണത എന്ന് പറഞ്ഞ. സംഭവ എന്ന് പറഞ്ഞാല് ഇതാണ് പറയുന്നത്, ഓരോ ചുവടുവെപ്പിലും നമുക്ക് ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിത്യ പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പോ 13ാമത്തെ മന്ത്രത്തില് പറഞ്ഞത് എന്താണ്? ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും കിട്ടും, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം കിട്ടും എന്ന് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാനെ ആരാധിച്ചാലേ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ആരെ ആരാധിച്ചാലും നമുക്ക് എവിടേക്ക് പോകാൻ പറ്റില്ല? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായത്? മനസ്സിലായി. ഇനി അടുത്തതിൽ പറയണത് നമ്മൾ നാളെ എടുക്കാം അത്, കാരണം